ലാലൂരിൽ ഉപേക്ഷിച്ച മാലിന്യ പ്ലാന്റിനുവേണ്ടി കോടി രൂപയോളം പാഴാക്കിയെന്ന കോർപ്പറേഷൻ ഓഡിറ്റ് റിപ്പോർട്ടിനെ തുടർന്ന് ഓണത്തിന് മുൻപ് നഗരത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച അധികൃതർ വെറുതെ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ് മാലിന്യ സംസ്കരണത്തിനു വേണ്ടി ഒന്നും ചെയ്യാൻ താൽപര്യമില്ലാത്ത കോർപ്പറേഷൻ അടക്കമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിടിപ്പുകേടിന്റെ ദുരന്ത കാഴ്ചകളിലേക്ക് ഇത്തവണ നമ്മെ പേടിപ്പിച്ചതും ഡെങ്കിപ്പനി എന്ന സാംക്രമിക പനി പിടിച്ചു മരിച്ചു പ്രധാന വില്ലൻ മാലിന്യമാണെന്ന് ഭരണാധികാരികൾക്ക് തിരിച്ചറിയാനായിട്ടില്ല ത്രിതല ഭരണം വന്നപ്പോൾ എല്ലാം നന്നായി എന്ന് വിചാരിച്ചു കഴിയുന്ന രാഷ്ട്രീയക്കാരെ ഉള്ളു ത്രിധല മെമ്പർമാർക്ക് ശമ്പളവും ബത്തയും അടിച്ച് നടക്കാം ഉള്ള പണം അങ്ങനെ തുലയും മാലിന്യ സംസ്കരണം എന്നല്ല ഒരു വികസനത്തിനും ഫണ്ടില്ല ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ നമ്മൾ കോടികളുടെ വികസനം കാണും ആശുപത്രികളൊക്കെ അവിടെ കിടക്കും ഡോക്ടർമാരുണ്ടാകില്ല റോഡൊക്കെ തകർന്നു കിടക്കും മാലിന്യം വഴിയരികിലും തോട്ടിലും പറമ്പിലും കുന്നുകൂടി കിടക്കും മാലിന്യം എന്ന് പറഞ്ഞാൽ പ്രധാന വിഷമാലിന്യമായ പ്ലാസ്റ്റിക്കും റബ്ബറും അടക്കമുള്ളവ മണ്ണിനെ വിഷലിപ്തമാക്കിയിരിക്കുന്നു വെള്ളം മലിനമാക്കിയിരിക്കുന്നു സെപ്റ്റിക് മാലിന്യം സംസ്കരിക്കാൻ സംവിധാനമില്ലാത്തതുകൊണ്ട് വെള്ളം മഞ്ഞപ്പിത്തവും വയറിളക്കവും പടർത്തുന്ന അണുക്കളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ജനസംഖ്യ പെരുകി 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 വരുന്നതിനാൽ മാലിന്യവും പെരുകി പെരുകി വരുന്നു ണ്ട് എന്ന മുദ്രാവാക്യം പണ്ടുണ്ടായിരുന്നു ഇപ്പോൾ അത് മാറി നാം രണ്ട് നമുക്ക് പരമാവധി എന്ന മുദ്രാവാക്യങ്ങളാണ് പാവങ്ങളെ കൊണ്ട് വിളിപ്പിക്കുന്നത് ജനസംഖ്യാ പരിപ്പത്തിന്റെ ഏറ്റവും വലിയ ഇരുട്ടടിയാണ് ഇപ്പോൾ നാം അനുഭവിച്ചു തുടങ്ങിയ മാലിന്യ പ്രശ്നം തൊഴിലില്ലായ്മ മറ്റൊരു പ്രശ്നം ഒരൊറ്റ പഞ്ചായത്തിലും മാലിന്യ സംസ്കരണത്തിന് സംവിധാനമില്ല എന്ന പേരിൽ ചിലയിടങ്ങളിൽ ചില ലൊട്ടിലൊടുക്കു വിദ്യകൾക്ക് പണം പാഴാക്കുന്നുണ്ട് അത്തരത്തിലുള്ള ഒരു പാഴാക്കലിന്റെ കണക്കാണ് കോർപ്പറേഷന്റെ പുറത്തു വന്ന ഓഡിറ്റ് റിപ്പോർട്ട് ലാലൂരിൽ തുരുമ്പെടുക്കാൻ വേണ്ടി വാങ്ങിയ യന്ത്രത്തിന്റെ പേരിൽ മൂന്നു കോടിയോളം പാഴാക്കി വികസിത രാജ്യങ്ങളിൽ വീടുകളിൽ നിന്ന് തരം തിരിച്ച് മാലിന്യം കൊണ്ടുപോകാൻ സംവിധാനമുണ്ട് അജൈവ മാലിന്യം ഉയർന്ന ഊഷ്മാവിൽ ആയിരം ഡിഗ്രി സെന്റിഗ്രേഡിന് മുകളിൽ പുക പോലുമില്ലാത്ത രീതിയിൽ കത്തിച്ചു കളഞ്ഞു നശിപ്പിക്കുന്ന ഇൻസിനേറ്റർ സംവിധാനം മാത്രമാണ് ഒരേയൊരു പരിഹാരം അതറിയാതെ കുരുടൻ ആനയെ കണ്ട പോലെ പ്ലാന്റായി പ്ലാന്റായി എന്ന് വീരവാദം മുഴക്കുന്ന ഭരണക്കാരാണ് ഇവിടെയുള്ളത് ചിലർ മാലിന്യം കുഴിച്ചിടുന്നു ചിലർ കൂട്ടിയിട്ട് കത്തിക്കുന്നു ചിലർ കൂട്ടിവയ്ക്കുന്നു ലാംസ് എന്ന പേരിൽ ഒരു മണ്ടത്തര പദ്ധതി കൊണ്ടുവന്ന് ഇരുപത് ലക്ഷം മുൻപ് പാഴാക്കി ചിലർ പൈപ്പ് കമ്പോസ്റ്റ് എന്ന് പറഞ്ഞ ലക്ഷങ്ങൾ പാഴാക്കി റീസൈക്ലിംഗ് എന്ന പേരിൽ കുറച്ചുനാൾ പ്ലാസ്റ്റിക് ശേഖരിച്ചു നാലാഴ്ച കഴിഞ്ഞാൽ അത് കഴിഞ്ഞു മാലിന്യം വഴിയരികിൽ തോട്ടിൽ പറമ്പിൽ തന്നെ കിടക്കും ലാലൂരിൽ മാലിന്യ സംസ്കരണത്തിനായി കരാറുകാരന് ഓരോ മാസവും ലക്ഷങ്ങൾ നൽകി മാലിന്യ സംസ്കരണം എന്ന സൂത്രവിദ്യ തൃശൂർ നഗരസഭ നടത്തിയിരുന്നു മാലിന്യം കൂട്ടിയിട്ട് മണ്ണിടുക അതായിരുന്നു പരിപാടി എല്ലാ രാഷ്ട്രീയക്കാർക്കും കരാറുകാരൻ മാസപ്പടി നൽകും ആ വഴിയിൽ നഗരസഭ പാഴാക്കിയത് കോടികൾ തൽപരമായി ലാലൂരിൽ മാലിന്യമല വന്നു മാലിന്യം നശിപ്പിക്കാതെ കൂട്ടിയിട്ടതിന്റെ ദുരന്തം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ലാലൂരിലേക്ക് മാലിന്യം എത്തുന്നത് തടഞ്ഞു ഇപ്പോൾ മാലിന്യം മുഴുവൻ നഗരത്തിൽ പരന്നു കിടക്കുന്നു ചിലർ കത്തിക്കുന്നു ഭരണാധികാരികൾ കാറിൽ സഞ്ചരിച്ച് ഉദ്ഘാടനങ്ങൾ നടത്തുന്നു ഇടയ്ക്കിടെ പ്രഖ്യാപനങ്ങളും നടത്തും അധികാരമേറ്റയുടനെ തൃശൂർ ടാഗോർ ഹാളിൽ മാലിന്യ സംസ്കരണ ചർച്ച ആഘോഷമായി നടത്തി ആയിരങ്ങൾ പാഴാക്കി ചർച്ച ചായയുടെ ചൂടുപോലെ പൊടിപൊടിച്ചു എന്നല്ലാതെ ഇതുവരെ ഒന്നും സംഭവിച്ചില്ല ഏറ്റവും അടുവിലിതാ ഒരു കിടിലൻ പ്രസ്താവന ഓണത്തിനു മുമ്പ് നഗരത്തിലെ മുഴുവൻ മാലിന്യവും നീക്കും ഓണം കഴിഞ്ഞാൽ അറിയാം മാലിന്യം നീക്കിയതിന്റെ പുകില് ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും മാലിന്യം അവിടെ തന്നെ കിടക്കും കോരനെത്ര ഓണം കണ്ടിരിക്കുന്നു അനുബന്ധം കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ആൾ ദൈവം ഗുർമീതിന്റെ ലക്ഷക്കണക്കിന് സമനില തെറ്റി ആരാധകർ തെരുവിൽ അക്രമം അഴിച്ചുവിട്ടതിനെ നാം അപലപിച്ചു ഗുർമീതിന്റെ മതസംഘടനയെയും അന്ധവിശ്വാസത്തെയും വളർത്തിയതാരാണ് രാഷ്ട്രീയക്കാർ കേരളത്തിൽ വീട്ടമ്മയെ മാനഭംഗപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ വിൻസെന്റ് എം എൽ എയെ അനുയായികൾ പുഷ്പവൃഷ്ടി നടത്തുന്നു ചുംബിക്കുന്നു ധീരകൃത്യമാണല്ലോ പുള്ളികൾ ചെയ്തു കൂട്ടിയത് എവിടെയും അടിമകളാണ് നാട്ടിൽ വികസനമെത്തിക്കാൻ ശുദ്ധജലം ലഭ്യമാക്കാൻ മാലിന്യം നീക്കി പാവങ്ങളെ സഹായിക്കാൻ രാഷ്ട്രീയക്കാർക്ക് നേരമില്ല അധികാരം പണം എനിക്കും എനിക്കും കിട്ടണം പണം ശുഭം